ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ हरे कृष्णा माताजी। हरे कृष्ण प्रणाम। माताजी। प्रणाम माताजी। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। श्री श्री राधा गोविंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय। हरे कृष्ण ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. നമ്മള് 14 അധ്യായം പഠിച്ചു കഴിഞ്ഞു. ഇനി 15ാമത്തെ അധ്യായം, അത് ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായം തന്നെ, പുരുഷോത്തമ യോഗം. അപ്പൊ പരാഭക്തി അഭ്യസിച്ചുകൊണ്ട് എങ്ങനെ ത്രിഗുണാതീതനായിട്ട് തീരാമെന്ന് 14ാം അധ്യായത്തിൽ നമ്മൾ കണ്ടു അല്ലെ. ഇനി ഇവിടെ പറയണത് എന്താ? ഒരു അരയാൽ വൃക്ഷത്തിനെ പ്രപഞ്ചമായിട്ട് കാണുക ഇവിടെ. അത് പുരുഷോത്തമൻ എന്താ, ആരാണ് എന്നതിനെ കുറിച്ച് പറയാണ്. അപ്പൊ ഓരോരുത്തരിലെയും ഞാൻ എന്ന് പറയണില്ലേ നമ്മള്, ഞാൻ ആ ആത്മാവിനെയാണ് അല്ലെ നമ്മൾ പറയണ, ശരീരമല്ല ഞാൻ. അത് ഉത്തമ പുരുഷൻ, പുരുഷോത്തമൻ, പരമാത്മാവ്, ജീവാത്മസ്വരൂപം എന്ന് എന്ത് വേണമെങ്കിൽ പറയാം. അപ്പൊ പ്രപഞ്ചത്തിനെ ഒരു പടർന്ന് പന്തലിച്ച ഒരു അരയാലായിട്ട് ചിത്രീകരിച്ച് പറയുകയാണ് ഇവിടെ. ഒരു തലകീഴായിട്ടുള്ള ഒരു അരയാല് നമ്മൾ എവിടെയും കണ്ടിട്ടില്ല അല്ലേ. പതിനാലില് നമ്മൾ എന്താ പഠിച്ചത്? 14ാം അധ്യായത്തിന്റെ വിഭാഗങ്ങള്: ജീവാത്മാക്കളുടെ മുക്തിയും ബന്ധനവും, ത്രിഗുണങ്ങളാൽ ശുദ്ധാത്മാവിന്റെ ബന്ധനത്തിന്റെ വിവരണം, ഒരു വ്യക്തിക്കുള്ളിലെ ഗുണത്തിന്റെ മേൽക്കോയ്മയെ തിരിച്ചറിയുന്നു, ഗുണങ്ങൾക്കുള്ളിലെ പ്രവർത്തനങ്ങളും മരണവും, ഗുണങ്ങൾക്ക് അതീതമാവുക. ഇതൊക്കെയാണ് പഠിച്ചത്. ഇനി 15ാമത്തെ അധ്യായത്തില് ഭൗതിക ലോകത്തോടുള്ള വിരക്തി, ആത്മീയ ലോകത്തിന്റെ പ്രതിഫലനം, പുരുഷോത്തമയോഗം, ശരീരമാറ്റങ്ങൾ, പുരുഷോത്തമയോഗം, പരിപാലകൻ എന്ന നിലയിൽ കൃഷ്ണന്റെ സ്ഥാനം, പുരുഷോത്തമയോഗം, ത്രിശ്ലോകി, ഭഗവത്ഗീത, വേദങ്ങളെയും വേദാന്തത്തെയും ജീവജാലങ്ങളെയും സംഗ്രഹിക്കുന്നു. 16 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങൾ. ഭൗതിക ലോകത്തോടുള്ള വിരക്തി, ആത്മീയ ലോകത്തിന്റെ പ്രതിഫലനം. ആത്മീയ ലോകത്തിന്റെ ഒരു പ്രതിച്ഛായയാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. ഇതിൽ ഭഗവാനാണ് പറയണ. ആദ്യം തന്നെ ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച ഊർധ്വമൂലമധശാഖമശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിത്ത്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്നറിയുന്നവനത്രേ വേദജ്ഞൻ. പറയാണ്, അരയാല്, ഒരു അരയാലിനെ നേരെ തിരിച്ചിട്ടാല് അത് പ്രപഞ്ചം, ഈ ഭൗതിക പ്രപഞ്ചം. മുകളിലാണത്ര വേര്, അതിന്റെ താഴേക്ക് ശാഖകള്. ഒരിക്കലും നശിക്കാത്തതാണെന്ന് അത്. ആ പ്രപഞ്ചത്തെ സത്യദർശികള് അരയാലായിട്ട് ചിത്രീകരിച്ച് പറഞ്ഞു തരികയാണ് നമുക്ക്. അപ്പൊ അറിയേണ്ടത് അറിഞ്ഞവൻ, ഈ വൃക്ഷത്തിനെ അറിയുന്നവനാണ്. എന്താണോ അറിയേണ്ടത് അല്ലെ, ആ വേദങ്ങളില് ഉള്ള ആ ജ്ഞാനം, അതൊക്കെ അറിഞ്ഞവര് ഈ വൃക്ഷത്തെ അറിഞ്ഞവൻ എന്നാണ്. ഈ കാണുന്ന ജീവജാലങ്ങൾക്ക് ഉപരിയായിട്ടുള്ള ശക്തിയുണ്ട് അല്ലെ, പരമാത്മാവ് എന്നുള്ള ആ ശക്തി. അതാണ് ആ വേര്, മുകളിലുള്ള വേര്. നാം ഈ ലൗകികതയോടെ എത്രയ്ക്ക് അറ്റാച്ച്ഡ് ആയിട്ട് ഇരിക്കണോ അത്രയും താഴേക്കാണ് നമ്മൾ പോകുക എന്നാണ് ഈ വൃക്ഷത്തിനെ കാണിച്ചുകൊണ്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. വേദങ്ങളാണ് ഈ അരയാലിന്റെ ഇലകള്. പുണ്യപാപങ്ങളും അവയ്ക്ക് ആസ്പദമായിട്ടുള്ള കർമ്മങ്ങളും കർമ്മഫലങ്ങളും ഒക്കെയാണ് ഈ വൃക്ഷത്തിന്റെ വേരുകള്.
അത് ഇങ്ങനെ ഇടയ്ക്ക് കിളിർക്കും, ഇടയ്ക്ക് കൊഴിഞ്ഞും ഒക്കെ വരും. അപ്പൊ കർമ്മകാണ്ഡത്തില് പറഞ്ഞിട്ടുള്ള പോലെയുള്ള ആ ഫലോദിഷ്ട കർമ്മം ഒക്കെ ചെയ്ത് മാത്രം അതിനെ മാത്രം ആശ്രയിച്ചാല് പരമാത്മാവ് ആയിരിക്കണ ആ വേരിനെ നമുക്ക് അറിയാൻ സാധിക്കില്ല. കർമ്മകാണ്ഡത്തിൽ മാത്രം കുടുങ്ങിക്കിടന്നാല്. അതാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഭൗതിക ബന്ധനങ്ങളെയാണ് ഇവിടെ അരയാൽ വൃക്ഷത്തോട് ഉപമിച്ചിട്ടുള്ളത്. ഫലോദിഷ്ട കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരെ സംബന്ധിച്ച് ഈ വൃക്ഷത്തിന് ഒരിക്കലും നാശം ഉണ്ടാവില്ല. ഒരു ശാഖയിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഇങ്ങനെ നമുക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. ജനിമൃതികള് തന്നെ. അപ്പൊ ഈ ഭൗതിക ലോകമാകുന്ന വൃക്ഷത്തിന് അതിരില്ല. ഇതില് ആസക്തരായവർക്കോ മോചനവും ഉണ്ടാവില്ല. അപ്പൊ ആത്മീയ ഉന്നതിയാണ് നമ്മുടെ ലക്ഷ്യം എന്നുണ്ടെങ്കില് ഈ വേദസൂക്തങ്ങള് ആണ് ഈ ഇലകള് എന്ന് പറയപ്പെടുന്നത്. ഇപ്പൊ ബ്രഹ്മാവിന്റെ ഇരിപ്പിടത്തിൽ നിന്ന് ആരംഭിക്കുന്നത് കൊണ്ട് ഇതിന്റെ വേരുകൾ മുകളിലാണ്. നമ്മൾ ഗോലോക ചാർട്ടിൽ നമ്മൾ കണ്ടു അല്ലെ, മുകളിലാണ് ബ്രഹ്മലോകം. അപ്പൊ വേരുകൾ മുകളില് എന്നാണ്. വിശ്വത്തിലെ അത്യുന്നത ഗ്രഹമാണ് ബ്രഹ്മലോകം. അനശ്വരം എന്ന് പറയപ്പെടുന്ന ഈ മായാവൃക്ഷത്തിനെ അറിയാൻ കഴിഞ്ഞാല് നമ്മൾക്ക് ഈ ഭൗതികതയിൽ നിന്ന് മുക്തി കിട്ടും. അപ്പൊ ഈ മോചനത്തെ പ്രക്രിയ എങ്ങനെയാണ്? ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് വിട്ടുപോവാൻ പല വഴികളും ഉണ്ട് എന്ന് നമ്മളോട് മുമ്പേ ഭഗവാൻ പറഞ്ഞു തന്നു. ഭക്തി സേവനം അല്ലെ, ഭക്തി യോഗം, ഭഗവത് ഭക്തി സേവനാണ് ഉത്തമം എന്ന് 13-ാം അധ്യായത്തിൽ സ്പഷ്ടമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഭൗതിക പ്രവർത്തനങ്ങളിൽ വിരക്തി ഉണ്ടാവുക, ആധ്യാത്മികമായ ഭഗവത് സേവനത്തിൽ ആസക്തി ഉണ്ടാവുക. അങ്ങനെ ഈ ഭക്തിയുത സേവന പദ്ധതിയിലൂടെ അടിസ്ഥാന തത്വങ്ങളാണ് ഇത്. അങ്ങനെ നമ്മൾ ഈ ഭൗതികതയോടുള്ള ആകർഷണത്തിനെ ഒഴിവാക്കണം. അപ്പൊ ഈ ഭൗതിക അസ്തിത്വത്തിന്റെ വേര് മേൽപോട്ട് എന്ന് പറഞ്ഞാൽ സൃഷ്ടിയിലെ അത്യുന്നത തലത്തിൽ നിന്ന്, സമഗ്ര ഭൗതിക സത്തയിൽ നിന്ന് ഇത് ആരംഭിക്കുകയാണ് എന്നാണ്. അപ്പോ അനേകം ഗ്രഹവ്യൂഹങ്ങളായിട്ട് ശാഖോപശാഖകളോടെ അതിങ്ങനെ വളർന്ന് വികസിക്കുകയാണ്, താഴോട്ട് വന്നിരിക്കുകയാണ്. ഇപ്പൊ നമ്മള് ഈ ജീവസത്തകൾ ചെയ്തു പോരണ കർമ്മങ്ങളുടെ പ്രതികരണങ്ങള് അതാണ് ഈ വൃക്ഷത്തിനെ പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കണത്. നമ്മൾ എത്ര കണ്ട് ഭൗതിക ആസക്തി വെക്കുവോ അത്രയും ഈ ഇലകൾ കിളിർത്തോണ്ടിരിക്കും. വളർച്ച ശമിക്കില്ല. അവ്യയമായിട്ട് നാശമില്ലാത്തതായിട്ട് അതിങ്ങനെ വളരും. ജ്ഞാനത്തിലേക്ക് ഒരു വ്യക്തി എപ്പോഴാണോ ഉണരണത് അപ്പോഴും മാത്രാണ് ഈ ഇതിന് നാശം ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ ശരീരം നമുക്കറിയാമല്ലേ, ഈ മനുഷ്യജന്മം വളരെ മൂല്യവത്താണ്. ഈ ശരീരമാകുന്ന വീട് എപ്പോഴാണ് ഒഴിഞ്ഞു കൊടുക്കേണ്ടത് അറിയില്ല അല്ലെ നമുക്ക്. ഇപ്പൊ ഒരു ഹോട്ടലില് ഒരു റെന്റഡ് റൂമില് നമ്മൾ ആ റൂമിനെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് പെയിന്റ് മാറ്റുക, ഫർണിച്ചർ മാറ്റുക, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിയായ വീട് ഇതാണ് എൻ്റെ പെർമനന്റ് വീട് എന്ന് കരുതിയിട്ട് കഷ്ടപ്പെടുകയാണ് അല്ലെ വിഡ്ഢികള്. അതുപോലെയാണ് നമ്മൾ ഈ ഭൗതികതയിൽ വന്നിട്ട് ഇവിടെ ഞാൻ സ്ഥിരമാണ് എന്ന് കരുതിയിട്ടാണ് ഓരോന്നും ചെയ്യുന്നത്. അപ്പോ ആത്യന്തിക ലക്ഷ്യം അതറിഞ്ഞുകൂടാ അല്ലെ. അതറിയണം നമ്മള്. ഈ ഭൗതികത എന്ന് പറയണത് സ്ഥിരമല്ല നമ്മളുടെ അല്ലെ. നമ്മുടെ സ്ഥിരമായിട്ടുള്ള ധാമം അവിടേക്കാണ് നമുക്ക് പോകേണ്ടത്. ആധ്യാത്മിക ലോകം ആകുന്ന വൃക്ഷത്തിന്റെ ഒരു പ്രതിഫലനം മാത്രമാണ് ഈ ഭൗതിക ലോകമാകുന്ന ഈ തലകീഴായ വൃക്ഷം. ഇപ്പോ വൃക്ഷഛായ വെള്ളത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ ആധ്യാത്മികമായ വൃക്ഷത്തിന്റെ നിഴല് തൃഷ്ണയിലാണ് സ്ഥിതി ചെയ്യണത്. ആൾക്കാരുടെ തൃഷ്ണ ഭൗതികതയുടെ വെളിച്ചത്തില് പ്രതിഫലിച്ച് കാണുന്നത് ഒക്കെ, അതിനൊക്കെയും കാരണം ഈ തൃഷ്ണയാണ്, നമ്മുടെ ആഗ്രഹങ്ങളാണ് കാരണം. അപ്പോ ഒരാള് വേദങ്ങളിലൂടെ അറിവ് കിട്ടണം എന്നാൽ മാത്രമാണ് ഇതിന് കോട്ടം സംഭവിക്കുള്ളൂ അല്ലെ, നാശം സംഭവിക്കുള്ളൂ. ഒരാൾ വേദജ്ഞനാണ് എന്ന് പറഞ്ഞാല് ഭൗതിക പ്രപഞ്ചത്തിനോടുള്ള ആസക്തിയെ അറുത്തു നീക്കേണ്ട വിധം എങ്ങനെയാണ് എന്ന് അറിയുന്ന ആളാണ് വേദജ്ഞൻ. ഈ ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കാതെ അതിനെ, ആ ബന്ധങ്ങളെയൊക്കെ ഡിറ്റാച്ച്ഡ് ആക്കിയിട്ട് മാറ്റാൻ സാധിക്കണ ആളാണ്. ഇപ്പൊ നമ്മള് ഇതൊക്കെ വെറും മിഥ്യയാണ്, മായയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിവുണ്ടാവണം. ഇപ്പൊ മാവിന്റെ നിഴല്
അത് വെള്ളത്തിൽ കണ്ടിട്ട് അതിൽ ചാടിയാൽ മാങ്ങ ലഭിക്കുമോ നമുക്ക്? അതുപോലെയാണ് ഈ ഭൗതികതയിൽ നിന്ന് നമുക്ക് യാതൊന്നും ലഭിക്കില്ല. അതെപ്പോഴും മനസ്സിലാക്കണം നമ്മള്. അപ്പൊ അരയാൽ വൃക്ഷത്തിനെ പരിപോഷിപ്പിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ കഴിഞ്ഞുകൂടാണ്. ഓരോ കർമ്മഫലങ്ങൾ, ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്തിട്ട് അതിന്റെ പ്രതിപ്രവർത്തനങ്ങളുമായിട്ട് അല്ലേ? അങ്ങനെ നമ്മൾ ഈ വൃക്ഷത്തിനെ പരിപോഷിപ്പിച്ച് ഇവിടെ കഴിഞ്ഞുകൂടിയാൽ മതി. ഓരോ ശാഖയിൽ നിന്ന് മറ്റേ ശാഖയിലേക്കായിട്ട് മാറി മാറി ജനിമൃതികൾ എടുത്തുകൊണ്ട് നടക്കുകയാണ് നമ്മൾ ചെയ്യണത്. ഭൗതിക ലോകം തലതിരിഞ്ഞ അശ്വത്ഥം. ആധ്യാത്മിക ലോകം, ഇത് ആധ്യാത്മിക ലോകമാണെങ്കിൽ അതിന്റെ നിഴലാണ് ഭൗതിക ലോകം. ഈ കീഴായ അശ്വത്ഥ വൃക്ഷം. ഭൗതിക ലോകം തലതിരിച്ച് അശ്വത്ഥ വൃക്ഷമായി വിവരിച്ചിരിക്കുന്നു. എന്തിനാണ് മുഴുവൻ ഭൗതിക ലോകത്തെയും അശ്വത്തോട് ഉപമിച്ചിരിക്കുന്നത്? ഫലോദിഷ്ട കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ വൃക്ഷത്തിന് നാശമില്ല. അതിരില്ലാതെ ഒരു ശാഖയിൽ നിന്ന് മറ്റൊന്നിലേക്കായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. വേദമന്ത്രങ്ങളുടെ ലക്ഷ്യം എന്താണ്? ആത്മീയ ഉന്നതിയാണ് ലക്ഷ്യം. ഈ മായാവൃക്ഷത്തെ എന്തുകൊണ്ട് അറുക്കാം? അനശ്വരമെന്ന് പറയപ്പെട്ട ഈ മായാവൃക്ഷത്തെ അറിയാൻ കഴിഞ്ഞാൽ വിരക്തിയുടെ വാളുപയോഗിച്ച് മനുഷ്യൻ അതിൽ നിന്ന് മുക്തനാവണം. മോചനത്തിന്റെ പ്രക്രിയ എങ്ങനെയാണ്? 4ഉം 5ഉം ശ്ലോകങ്ങളിലൊക്കെയാണ് പറയുന്നത്. കൽപ്പിത വൃക്ഷം അല്ലെ? ഒരു സാങ്കല്പികമാണ്. ആ കൽപ്പിത വൃക്ഷം വിസ്തൃതി പ്രാപിക്കുന്നത് എങ്ങനെയാണ് എന്നാണ് 2ാമത്തെ ശ്ലോകം പറയുന്നത്. അധശ്ചോർദ്ധം പ്രസൃതാസ്തസ്യ ശാഖ ഗുണപ്രവൃദ്ധ വിഷയപ്രവാല അധശ്ച മൂലാന്യനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. എന്താ പറയണേ? സാധാരണ വൃക്ഷത്തിനൊക്കെ പോഷണം കിട്ടുക വെള്ളത്തിലൂടെയാണ് അല്ലെ? ഈ വൃക്ഷത്തിന് പോഷണം കിട്ടണതോ ത്രിഗുണങ്ങളിലൂടെയാണെന്നാ. അപ്പൊ ഈ വെള്ളം കിട്ടാതെ ചില ഭാഗങ്ങളൊക്കെ വരണ്ടുണങ്ങും അല്ലെ? ചിലത് പച്ചയായിട്ട് കാണും. അതുപോലെ ഈ മരങ്ങൾ സാധാരണ അങ്ങനെ കാണും. അതുപോലെ ഈ ത്രിഗുണങ്ങളില് ചിലതിന്റെ ഏറ്റക്കുറച്ചിലനുസരിച്ച് ഓരോരോ ജീവിവർഗങ്ങള് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ മധ്യഭാഗം എന്ന് പറഞ്ഞാല് അത് മനുഷ്യലോകം. സാത്വികമുള്ളവര് ഉയർന്നിട്ട് ആ വേരിന്റെ അടുത്തേക്ക് എത്തും അല്ലെ? ബ്രഹ്മലോകത്തിലേക്ക് എത്തും എന്ന് പറഞ്ഞു. ഉയർന്ന ഗ്രഹങ്ങളിലേക്കൊക്കെ പോകുമല്ലേ സത്വഗുണികള്. രജോ ഗുണികള് മധ്യലോകത്ത് തന്നെ ഇങ്ങനെ ചുറ്റിക്കറങ്ങും. തമോ ഗുണികളോ താഴെ ലോകങ്ങളിൽ പതിക്കോ അല്ലെങ്കിൽ ഭൂമിയിൽ തന്നെ കൃമി കീടങ്ങളായിട്ടോ ഒക്കെയാണ് ജനിക്കുക എന്ന് നമുക്കറിയാം. മനസ്സില് നമ്മൾ ഒരു ആഗ്രഹം വെച്ചിട്ട് ഒരു കർമ്മം ചെയ്യുകയാണെന്ന് വെച്ചാല് അതിന്റെ ഫലം അനുഭവിക്കുന്നതോട് കൂടിയിട്ട് അതിനോട് ഉണ്ടാവണ രാഗദ്വേഷം ഉണ്ടല്ലോ. നമുക്ക് ഓരോ കർമ്മം ചെയ്യുമ്പോഴും ചിലത് ഇഷ്ടപ്പെടും, ചിലത് ഇഷ്ടാവില്ല അല്ലെ? അങ്ങനെ രാഗദ്വേഷങ്ങള് ഇത് അന്ധകരണത്തിൽ ഇങ്ങനെ വാസനയായിട്ട് തീരാണ്. ഇതിനെയാണ് അവ്യക്ത തലം അന്ധകരണത്തിന്റെ എന്ന് പറയാ. സൂക്ഷ്മ ശരീരത്തില് ഈ വാസനകൾ അങ്ങനെ കിടക്കും. ആ വാസനകളാണ് പിന്നെ അടുത്ത ജന്മത്തിന് കാരണമായിട്ട് തീരണത്. അപ്പൊ ഈ പ്രപഞ്ച വൃക്ഷത്തിന്റെ പ്രധാന വേരെന്ന് പറയുന്നത് അത് ബ്രഹ്മാണ് അല്ലെ? അപ്രധാന വേരുകളോ അത് കാമനകളുടെ ചെയ്യുന്ന പ്രവൃത്തികളാണ്. ചിലതിങ്ങനെ വേരുകള് മണ്ണിലേക്കും ഊന്നുന്നുണ്ട് ഇതിന്റെ വേരുകളൊക്കെ ചില സമയത്ത്. അപ്പോ ഈ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ശാഖകളും ഇലകളും മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. മേലെയുള്ള വേരുകളൊന്നും കാണാൻ തന്നെ ഇല്ല. ആരംഭം അതും അറിയില്ല. വിരക്തിയാകുന്ന ആ ആയുധം കൊണ്ടാണ് ഇതിനെ മുറിക്കേണ്ടത്. നിഷ്കാമ കർമ്മങ്ങള് ചെയ്യുമ്പോൾ താഴേക്ക് ഇറങ്ങിയ വേരുകളൊക്കെ ഇങ്ങനെ പൊട്ടിത്തുടങ്ങുകയാണ് ചെയ്യുക. അതാണ് 3ഉം 4ഉം ശ്ലോകങ്ങളിൽ ഇവിടെ പറയുന്നത്. ഭൗതിക ലോകം ത്രിഗുണങ്ങളാലും ഫലോദിഷ്ട കർമ്മങ്ങളാലും പോഷിപ്പിക്കപ്പെടുന്ന വൃക്ഷമാണ്. ത്രിഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലനുസരിച്ച് വ്യത്യസ്ത വർഗങ്ങൾ പ്രകടമാകുന്നു. ചിലപ്പോൾ
ഒരു ഭൂഭാഗം വെള്ളം കിട്ടാതെ വരണ്ടുണങ്ങിയും മറ്റു ചിലപ്പോൾ പച്ചയായും കാണപ്പെടും. അതുപോലെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ ചിലതിന്റെ ഏറ്റക്കുറച്ചിലനുസരിച്ച് ഓരോരോ ജീവിവർഗങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. യഥാർത്ഥ പ്രതിഫലനത്തിന്റെ സ്ഥലം. ഇത് യഥാർത്ഥ വൃക്ഷം, ഇത് ആധ്യാത്മിക ലോകം എന്ന് പറയുന്ന യഥാർത്ഥ വൃക്ഷം. അവിടെ ഭഗവാൻ ഉണ്ട് അല്ലേ? ഭഗവാൻ അവിടെ, ഭഗവാന്റെ പാർഷദന്മാര്, രാധാറാണി, അഷ്ടസഖികള്, അവരൊക്കെ ആയിട്ട് അവിടെ. ഇതാണ് ബ്രഹ്മലോകം. ഇത് ബ്രഹ്മാവുണ്ട് ഇവിടെ. അതിന്റെ താഴെയായിട്ട് ഇവിടെ മധ്യത്തിലായിട്ട് ഭൂലോകം അല്ലേ? അങ്ങനെ നമ്മൾ ഇവിടെയാണ്. ഈ ഭൗതികത ആണ് ആധ്യാത്മിക ലോകമാകുന്ന ഈ അശ്വത്ഥത്തിന്റെ നിഴലാണ് ഭൗതിക ലോകമാകുന്ന ഈ തലകീഴായ അശ്വത്ഥ വൃക്ഷം എന്ന് മനസ്സിലാക്കണം. അപ്പോ പ്രതിഫലനത്തിന്റെ സ്ഥലം. യഥാർത്ഥ വൃക്ഷം ആത്മീയ ലോകമാണ്. ആധ്യാത്മികമായ ആ വൃക്ഷത്തിന്റെ നിഴൽ തൃഷ്ണയിൽ സ്ഥിതി ചെയ്യുന്നു. മേൽക്കീഴായി മറിഞ്ഞ നിഴൽ. അപ്പൊ പോഷണം എന്താണ്? ത്രിഗുണങ്ങളാലെയാണ്, സത്വ രജ തമസ്സുകളാലാണ്. വേരോ ഭൗതിക അസ്തിത്വത്തിന്റെ വേര് മേൽപോട്ട് വളരുന്നു. സൃഷ്ടിയിലെ അത്യുന്നത തലത്തിൽ നിന്ന് ബ്രഹ്മലോകത്തിൽ നിന്നാണ്. ദ്വിതീയ വേരുകള് മനുഷ്യ ഗ്രഹ വ്യൂഹങ്ങളിലാണ്. താഴോട്ട് വളരും അല്ലെ? താഴോട്ട് വളരുന്ന വേരുകളും ഉണ്ട് ഇതിന്. പല വിധത്തിലുള്ള സുഖദുഃഖ അനുഭവങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്ന രാഗദ്വേഷങ്ങളാണ് ഈ മഹാവൃക്ഷത്തിന്റെ തായ്വേരുകൾ. എമ്പാടും പടർന്നു കിടക്കുന്ന ഈ വേരുകളിൽ നിന്ന് ആസ്തിക്യവും നിരീശ്വരവാദവും പ്രവണതകളായി വളരുന്നു. അങ്ങനെ ഇതൊക്കെ വരുന്ന ശ്ലോകങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. ശാഖകൾ മുകളിലും താഴെയുമുള്ള 14 ഗ്രഹവ്യൂഹങ്ങളാണ് മുകളിലും താഴെയുമായിട്ട്. നമുക്കറിയാം അല്ലേ? 14 ലോകങ്ങള് ഗോലോക ചാർട്ടിൽ നമ്മൾ മനസ്സിലാക്കി. വിവിധ ജീവജാലങ്ങൾ. താഴത്തെ ശാഖകളിൽ മനുഷ്യരും കുതിര, പശു, നായ മുതലായ ജീവികളും അധിവസിക്കുന്നു. മുകളിലെ ശാഖകളിലാണ് കുറെ കൂടി ഉയർന്ന നിലയിലുള്ള ജീവസത്തകളായ ദേവന്മാർ, ഗന്ധർവന്മാർ തുടങ്ങിയ ഉന്നത ജീവിവർഗങ്ങളുടെ സ്ഥിതി. പച്ച ഇലകള് വേദമന്ത്രങ്ങളാണ്, വേദോക്തങ്ങളായ യജ്ഞാതി ക്രിയകള്. ചില്ലകള് ഇന്ദ്രിയ വിഷയങ്ങളാണ്, ശബ്ദം, സ്പർശം, രൂപം തുടങ്ങി. ശാഖാഗ്രങ്ങള് വിഷയ അനുഭവ ഉപാധികളാണ്, ചെവി, മൂക്ക്, കണ്ണ്, നാക്ക്. ഫലം എന്താണ്? ജീവസത്തകൾ ചെയ്തു പോരുന്ന കർമ്മങ്ങളുടെ പ്രതികരണങ്ങളാണ്, ധർമാർത്ഥ കാമ മോക്ഷങ്ങള്. ജീവജാലത്തിന്റെ പങ്കാളിത്തം. ഒരു ശാഖയിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോയി അങ്ങനെ പഴങ്ങൾ രുചിക്കാൻ ശ്രമിക്കുകയാണ് അല്ലെ? വൃക്ഷത്തിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. ജീവാത്മാക്കൾ കൃഷ്ണന്റെ ചെറിയൊരു അംശമാണെങ്കിലും അവ ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. 7ാമത്തെ ശ്ലോകം പറയുന്നു. 16-ലെ 7ാമത്തെ ശ്ലോകമാണ് അത് പറയുന്നത്. അങ്ങനെ ഈ വൃക്ഷങ്ങള് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോ കാണില്ല. നിഷ്കാമ കർമ്മങ്ങൾ ചെയ്യുമ്പോഴ് താഴേക്ക് ഇറങ്ങി വരുന്ന, നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുക. അങ്ങനെ വരുമ്പോ ഈ താഴേക്ക് ഇറങ്ങുന്ന വേരുകൾ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ പൊട്ടാൻ തുടങ്ങും. പിന്നീട് ഇലകൾ കൊഴിഞ്ഞു തുടങ്ങും. നിഷ്കാമ കർമ്മം ഇങ്ങനെ നമ്മള് തുടർന്നു പോരുക, ഭക്തിയുത സേവനം തുടർന്നു പോരുക. അപ്പൊ പുതിയ ഇലകള് പിന്നെ ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ മുകളിലേക്ക്, സത്യലോകവും കടന്ന് മുകളിലേക്ക് കടന്നാൽ പിന്നെ നമുക്ക് തിരിച്ചു വരണ്ട. ശേഷം ഉത്തമ പുരുഷനെ ഞാൻ ശരണം പ്രാപിക്കുന്നു എന്നിങ്ങനെ നമ്മള് മനസ്സിൽ കരുതുക. അങ്ങനെയാണ് ഈ മരത്തിന്റെ, ഈ വൃക്ഷത്തിന്റെ കൂടുതൽ കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് ഇത് വേര് പിടിച്ച് ഇങ്ങനെ ഭൂമിയിലേക്ക് ഉറച്ചു നിൽക്കുക. കർമ്മഫലമാകുന്ന വേരാണ് താഴേക്ക് വന്നിട്ട് ഭൂമിയിൽ ഉറയ്ക്കണത്. ഇത് ഇതിനെ മോചിപ്പിക്കാൻ എളുപ്പമല്ല. നമ്മൾ തന്നെയാണ് ഇതൊക്കെ സൃഷ്ടിക്കുന്നത്, കാമനകളോടുകൂടി കർമ്മം ചെയ്തുകൊണ്ട്. അപ്പൊ നമ്മള് കാമനകളില്ല, ആഗ്രഹമില്ലാതെ, ഫലോദിഷ്ട കാമന ഇല്ലാതെ വേണം നമ്മള് കർമ്മം ചെയ്യാൻ. പ്രപഞ്ചമാകുന്ന അരയാലിന്റെ പൂർണ്ണ രൂപം ഈ താഴെയുള്ളവർക്ക് ഒന്നും കാണാൻ സാധിക്കില്ല എന്നാണ്.
അപ്പൊ അതിനെന്താ ചെയ്യണ്ടേ? ഈ ലോകത്തിൽ കാണില്ല. അതിന്റെ ആരംഭവും അവസാനവും അടിസ്ഥാനവും ഒന്നും കണ്ടെത്താൻ സാധിക്കില്ല. വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താലെ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചുവരവില്ലയോ ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. നിസ്സംഗരായിട്ട് നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യണം നമ്മള് എന്നാണ് പറയണത്. ഇത് ഈ വൃക്ഷത്തിനെ ഈ വിരക്തി എന്നുള്ള ആയുധം കൊണ്ട് വേണം ഛേദിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഛേദിച്ചു കളയണം. എന്നിട്ട് നമ്മള് മുകളിലുള്ള ഉന്നത ലോകങ്ങളിലേക്ക് പ്രവേശിച്ച് അവിടെ നിന്നും പിന്നെ എവിടെ പോയാൽ പിന്നെ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം പൂകണം. അങ്ങനെ എല്ലാത്തിന്റെയും ഉറവിടമായിട്ടുള്ള ആ പരമപുരുഷന് സ്വയം സമർപ്പിതരാവണം എന്നാണ്. അരയാൽ മരത്തിന്റെ യഥാർത്ഥ രൂപം ഭൗതിക ലോകത്തിൽ കാണാവുന്നതല്ല അല്ലേ? അപ്പൊ യഥാർത്ഥമായിട്ടുള്ളത് ആധ്യാത്മിക ലോകത്താണ്. ഇത് വെറുതെ നിഴലാണ് ഇവിടെ കാണുന്നത്. നമ്മള് ജ്ഞാനം കൊണ്ട് ആണ് ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനം മാറുള്ളൂ. അങ്ങനെ യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യാൻ കഴിയും എന്നാണ്. യഥാർത്ഥ വൃക്ഷം ഏതാണ്? ആധ്യാത്മിക ലോകം അല്ലേ? അവിടെയാണ് നമുക്ക് പോകേണ്ടത് അല്ലേ? സൃഷ്ടിജാലത്തില് ഏതൊന്നിന്റെയും നാരായ പേര് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. അവിടുത്തെ പ്രസാദം നേടാൻ ആത്മസമർപ്പണം തന്നെയാണ് ആവശ്യം. അത് മാത്രമേ വേണ്ടൂ അല്ലേ? ഭഗവാന് വേറെ ഒന്നും വേണ്ട. ഭഗവാനിൽ സ്വയം സമർപ്പിതരാവുക, ഭഗവാന്റെ ദാസാനുദാസരാവുക നമ്മള്. അപ്പൊ ശ്രവണ കീർത്തനാദികളായിട്ടുള്ള അനുഷ്ഠാനങ്ങളാലെ ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന സേവനത്തിന്റെ ഫലമാണ് ആത്മാർപ്പണം എന്ന് പറയണത്. ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ വികാസ പരിണാമങ്ങൾക്ക് മൂല കാരണമാണ് ഭഗവാൻ. ഇത് ഭഗവാൻ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അഹം സർവസ്യ പ്രഭവ, ഞാൻ എല്ലാം എന്നിൽ നിന്നാണ് വരുന്നത്. മത്ത പരതരം നാന്യത് കിഞ്ചിദസ്തി എന്ന് പറയുന്നുണ്ട് അല്ലെ? ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനല്ലാത്തത് ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട് ഭഗവാൻ. പല പല സ്ഥലത്ത് നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. ഭൗതിക ജീവിതമാകുന്ന വൃക്ഷത്തിന്റെ ബന്ധനത്തിൽ നിന്ന് രക്ഷ കിട്ടാൻ കൃഷ്ണനെ തന്നെ ശരണം പ്രാപിക്കണം. കൃഷ്ണന് സ്വയം സമർപ്പിതനായ മനുഷ്യൻ ഭൗതിക പടർപ്പിൽ നിന്ന് താനേ മുക്തനാവും. അപ്പൊ വൈരാഗ്യം എന്ന വാള് അതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നാണ് ഇവിടെ പറയണത്. 5-ാമത്തെ ശ്ലോകത്തിൽ പറയണത്, ഈ മരത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്ത് ഗ്രഹിക്കാൻ കഴിയില്ല. വിരക്തി എന്ന കോടാലി ഉപയോഗിക്കുക. യഥാർത്ഥ വൃക്ഷത്തിന്റെ പ്രതിഫലനമാണ്. ആധ്യാത്മികതയിലുള്ള വൃക്ഷാണ് യഥാർത്ഥ വൃക്ഷം എന്നാണ്. ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. എങ്ങനെയാണ് കാരണം കണ്ടെത്താൻ? പിതാവിന്റെ പുത്രൻ ബ്രഹ്മാവ്, ഗർഭോദകശായി വിഷ്ണു, കൃഷ്ണൻ ഭഗവാനിൽ അന്വേഷണം അവസാനിക്കും. നമ്മളിപ്പോ പിന്നോട്ട് അന്വേഷിച്ചു പോകുകയാണ് എന്നുണ്ടെങ്കിൽ കാരണം കണ്ടെത്താൻ, ഇപ്പൊ ഞാൻ എൻ്റെ പിതാവിന്റെ പുത്രൻ, ആ പിതാവിന്റെ പിതാവ് ആര്, അങ്ങനെ അന്വേഷിച്ചു പോയാല് ബ്രഹ്മാവിന്റെയും പിതാവ് ഗർഭോദകശായി വിഷ്ണു, അതിനു മുകളില് കൃഷ്ണൻ, അങ്ങനെ നമ്മള് ഭഗവാനിൽ എത്തിച്ചേരും നമ്മുടെ അന്വേഷണം എന്നാണ്. മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. ഈ മായാവൃക്ഷത്തോട് ഉള്ള ബന്ധനം അറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യുവാൻ നമ്മള് ശ്രമിക്കുകയാണ് വേണ്ടത്. യഥാർത്ഥ വൃക്ഷം എന്ന് പറയുന്നത് ആത്മീയ ലോകമാണ്. വൃക്ഷത്തിൽ നിന്നുള്ള ഒരേ ഒരു വഴി എന്താണ്? ജ്ഞാനം നേടിയ വ്യക്തിയെ കണ്ടെത്തുക, ഭഗവാനിൽ സ്വയം സമർപ്പിക്കുക, ശാശ്വതമായ ധാമം നേടുക. 5-ാമത്തെ ശ്ലോകം. നിർമാനമോഹാജിത സംഗദോഷ അധ്യാത്മനിത്യാ വിനിവൃത്ത കാമ ദ്വന്ദ്വൈർവിമുക്ത സുഖദുഃഖ സംജ്ഞൈർ ഗച്ഛന്ത്യമൂഢാ പദമവ്യയം തത്. മിഥ്യാഭിമാനം, മായാമോഹം, ദുസംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. നമ്മുടെ ഉള്ളിലെ ക്ഷേത്രജ്ഞനെ അറിയാൻ നമ്മൾ ആ ക്ഷേത്രജ്ഞ അധ്യായത്തിൽ പഠിച്ചു. അമാനിത്വം, അദംഭിത്വം, അഹിംസ, ക്ഷാന്തിരാർജവം,
അങ്ങനെ 18 ഗുണങ്ങൾ വേണമെന്ന്. അങ്ങനെ നമ്മൾ ആ അറിവ് നേടിക്കഴിഞ്ഞാല് നമ്മുടെ ഉള്ളിലുള്ള ക്ഷേത്രജ്ഞനെ നമുക്ക് അറിയാൻ സാധിക്കും എന്ന് പറഞ്ഞു. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഭഗവാനെ അറിഞ്ഞാല് ഭഗവാനാണ് ഈ ജീവാത്മാവായിട്ട് എൻ്റെയും ഉള്ളിലുള്ളത് എന്ന് മനസ്സിലാവുമ്പോൾ ഞാൻ എന്നുള്ള ബോധം നമുക്ക് ഇല്ലാണ്ടാവും. അപ്പോ അങ്ങനെ ഈ എൻ്റെ എന്നുള്ള ആ ദോഷം ഉണ്ടല്ലോ, ആ അഹന്ത മമത ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ദോഷങ്ങളെയൊക്കെ ജയിക്കണം. സംഘദോഷം അത് ജയിക്കണം. കാമം, ക്രോധം എന്നുള്ള ദോഷങ്ങളെയൊക്കെ നമുക്ക് കുറയ്ക്കണം. അങ്ങനെ വ്യക്തിത്വ ദോഷം മാറ്റിയിട്ട് ജീവനാണ് സത്യം, നിത്യമായിട്ടുള്ളത്. ശരീരം നശിക്കുന്നതാണ്. മനസ്സ് ഈ ശരീരത്തിനെ ഇവിടെ പ്രവർത്തിപ്പിക്കുന്നതിനാണ്. അല്ലെ, വിനിവൃത്ത എന്ന് പറഞ്ഞ ഭൗതികതയിൽ നിന്ന് മനസ്സിനെ വിടുവിക്കുക എന്നാണ്. സുഖദുഃഖങ്ങളിൽ നിന്നൊക്കെ വിമുക്തരാവണം. വ്യക്തിത്വ ബോധത്തിൽ നിന്ന്, ഈ സാഹചര്യങ്ങളുടെ അടിമത്തത്തിൽ നിന്ന് ഒക്കെ മാറണം. അല്ലെ, അങ്ങനെ മനസ്സിലാക്കണം. ഈശ്വരനോട് അടുക്കുമ്പോൾ എന്റേത് എന്ന് വേറെ ഒന്നില്ല. അതാണ് വൈരാഗ്യം. എൻ്റെ, ഞാൻ എന്നൊക്കെയുള്ള ആ വിചാരം മാറുക. എല്ലാം ഭഗവാന്റേതാണ് എന്നാണ് നമ്മൾ ധരിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. എന്താണ് തൻ്റേതെന്നും തൻ്റേതല്ലാത്തതെന്നും ഉള്ള അറിവ് സമ്പാദിക്കണം. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വസ്തുക്കളെ അതേപടി അറിയാൻ സാധിക്കും. അപ്പൊ സന്തോഷ സന്താപങ്ങള്, സുഖദുഃഖങ്ങള്, അങ്ങനെയുള്ള ദ്വന്ദ്ങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മോചനം ഉണ്ടാവും. അപ്പൊ ജ്ഞാനത്തിനൊക്കെ പൂർണ്ണത വരും, അറിവ് പൂർണ്ണമാവും. നമ്മുടെ ഭഗവാന് സ്വയം സമർപ്പണം ചെയ്യാനും അപ്പോൾ നമുക്ക് സാധിക്കും എന്നാണ്. നിർമ്മാന മിഥ്യാഭിമാനം എന്ന ദോഷമൊഴിഞ്ഞ് മായാമോഹം എന്ന ദോഷമൊഴിഞ്ഞ് അങ്ങനെയല്ല ജിതസംഗദോഷ അധ്യാത്മനിത്യ ദ്വന്ദ്വൈർവിമുക്ത, ദ്വന്ദ്വ സുഖദുഃഖം, അങ്ങനെയൊക്കെ വിനിവൃത്ത കാമ, ഭൗതിക തൃഷ്ണയിൽ ഇല്ലാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കാൻ ആർക്കാണ് കഴിയുക? അങ്ങനെയുള്ള ഒരാൾക്കാണ് സാധിക്കുക. 5-ാമത്തെ ശ്ലോകത്തില് വിവരിച്ചിരിക്കുന്ന പോലെ. 6 മുതൽ 11 വരെയുള്ള ശ്ലോകത്തില് പുരുഷോത്തമ യോഗം, ശരീരമാറ്റങ്ങളാണ് പറയുന്നത്. അവ്യയമായിട്ടുള്ള ആ സത്യവസ്തുവിനെ ഓർമ്മിപ്പിക്കുകയാണ്. അവ്യയമായിട്ടുള്ള സത്യവസ്തു എന്താണ്? പരമാത്മാവ് തന്നെ, അല്ലെ? ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവക യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ. അപ്പൊ ഭഗവാന്റെ ധാമത്തിനെ കുറിച്ച് പറയാണ്, അല്ലെ? ഗോലോക വൃന്ദാവനം എന്നുള്ള ആ ധാമത്തിനെ പറയാണ്. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതി വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നുമില്ല. അപ്പൊ എന്റെ ധാമം ഭഗവാൻ പറയാണ്, അല്ലെ? ആ വാത്സല്യത്തോടുകൂടി, ഒരു പിതാവിന്റെ വാത്സല്യത്തോടുകൂടി നമ്മളോട് പറഞ്ഞു തരികയാണ്, മക്കളെ നിങ്ങൾ വരൂ, എന്റെ ധാമം, എന്റെ ആ പരമമായ ആവാസസ്ഥാനം ഉണ്ടല്ലോ, അവിടെ സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ ഒന്നും വെളിച്ചം വീശേണ്ട കാര്യമില്ല. സ്വയം പ്രകാശിതമാണ് അവിടം. അവിടുത്തെ സമൃദ്ധി, സുഖസമൃദ്ധികളൊക്കെ ഭഗവാൻ നമുക്ക് വിവരിച്ചു തരികയാണ്. അവിടെ ചെന്നെത്തിയവര് ഒരിക്കലും പിന്നെ ഭൗതിക ലോകത്തിലെ കഷ്ടത്തിലേക്ക്, ക്ലേശത്തിലേക്ക് തിരിച്ചു വരേണ്ടി വരില്ല. അവർക്ക് മടക്കമില്ല. അതുകൊണ്ട് നിങ്ങൾ അവിടേക്ക് വരൂ എന്നാണ് ഭഗവാൻ പറയണത്. അപ്പൊ ഭഗവാന്റെ ആ വാസസ്ഥാനത്തിനെ, ഗോലോക വൃന്ദാവനം എന്നുള്ള ആ കൃഷ്ണലോകത്തിനെയാണ് പറയണത്. പരവ്യോമത്തിലെ സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം പരത്തേണ്ട ആവശ്യമില്ല. എല്ലാ ഗ്രഹങ്ങളും അവിടെ സ്വയം പ്രകാശങ്ങളാണ്. ഈ വിശ്വത്തില് സൂര്യന് മാത്രമാണ് സ്വയം പ്രകാശമുള്ളൂ, അല്ലെ? ആ സൂര്യൻ പോലും ഇല്ലെങ്കിലോ? ഇത് കുണ്ഠമാണ്, അല്ലെ? വൈകുണ്ഠം എന്ന് പറഞ്ഞ കുണ്ഠതയില്ലാത്ത സ്ഥലം. നമ്മുടെ ഈ ഭൗതികത അത് കുണ്ഠമാണ്, തമസ്സാണ് അവിടെ, അല്ലെ? ആധ്യാത്മിക ലോകം വൈകുണ്ഠം, അവിടെയാണ് പ്രകാശമുള്ളത്. പരവ്യോമത്തിലെ എല്ലാ ഗ്രഹങ്ങളും സ്വയം പ്രകാശിതങ്ങളാണ്. അപ്പോ വൈകുണ്ഠങ്ങൾ എന്നറിയപ്പെടുന്ന ആ ഗ്രഹങ്ങളുടെ ഉജ്ജ്വല പ്രകാശം, അതാണ് പരവ്യോമം. ഇത് ബ്രഹ്മജ്യോതി എന്നും പറയും. ഈ പ്രഭാപൂരം പൊഴിയുന്നത് കൃഷ്ണലോകം എന്നുള്ള ആ ഗോലോക വൃന്ദാവനത്തിൽ നിന്നാണ്. ഈ പ്രഭാപൂരത്തിന്റെ ഒരു ഭാഗം
മഹത്തത്വം എന്നുള്ള ആ ഭൗതിക പ്രപഞ്ചത്താലെ ആവരണം ചെയ്യപ്പെട്ടേക്കാണ്. വെട്ടിത്തിളങ്ങണ ആ ഭൂരിഭാഗവും വൈകുണ്ഠം എന്നറിയപ്പെടുന്ന ആധ്യാത്മിക ലോകങ്ങളാൽ നിറഞ്ഞിരിക്കുകയാണ്. ഇതില് സുപ്രധാനമായത് ഗോലോക വൃന്ദാവനാണ്. അപ്പൊ ഇരുളടഞ്ഞതാണ് അല്ലെ ഈ ഭൗതിക ലോകം. ആ ജീവസത്തയുടെ ജീവിതം ആ ഭൗതിക ലോകത്തിൽ ബദ്ധമായി കിടക്കാണ്. കീഴ്മേലായി നിൽക്കുന്ന ഈ മായാവൃക്ഷത്തിനെ ഛേദിക്കണം. അങ്ങനെ പരമവ്യോമത്തിലെത്താൻ സാധിച്ചാൽ അയാൾ മുക്തനാവും, പിന്നെ തിരിച്ചു വരേണ്ടി വരില്ല എന്നാണ്. അപ്പോ ആധ്യാത്മിക സാമ്രാജ്യത്തിൽ എത്തിയിട്ട് ഭഗവാന്റെ സഹചാരിയായിട്ട് തീരാം അല്ലെ നമുക്കും. അപ്പൊ നമുക്ക് ശാശ്വതമായിട്ടുള്ള ആനന്ദം, ശാശ്വത ജീവിതം, പൂർണ്ണജ്ഞാനം എല്ലാം നമുക്ക് സിദ്ധമാവും. ഇത് നമ്മളുടെ ഈ ഭൗതികത എന്ന് പറഞ്ഞാൽ അത് ദേവീധാമാണ് അല്ലെ. മുകളില് കൈലാസം ഉണ്ട്, ഹരിധാമുണ്ട് മുകളില്. അതിലുമുപരിയാണ് വൈകുണ്ഠം ഉള്ളത്. ഏറ്റവും മുകളിലാണ് ഗോലോകം ഉള്ളത്. പ്രകാശമയമാണ്, ബ്രഹ്മജ്യോതിസ് ആണ് അല്ലെ. ഭൗതിക ലോകത്തിന്റെ യഥാർത്ഥ സ്വഭാവം ഇരുട്ടാണ്. ഈ ലോകത്തിന്റെ സ്വഭാവം എന്താണ്? ഇരുട്ടാണ്, കുണ്ഠമാണ്, ഭയം, ടെൻഷനൊക്കെയാണ്. വൈകുണ്ഠം അതാണ് അഭയം അല്ലേ. നമ്മുടെ മുത്തശ്ശിമാരൊക്കെ എന്താ പറയാ? അഭയം തരണേ എന്നാ പ്രാർത്ഥിക്കുക. അവര് വേറെ ഒന്നും അവര് ആവശ്യപ്പെടില്ല അല്ലെ. ക്ഷേത്രത്തിലൊക്കെ പോയാലും ഭഗവാനെ തൊഴുതിട്ട് ഭഗവാനെ അഭയം തരണേ എന്ന് മാത്രമാണ് പ്രാർത്ഥിക്കുക. അപ്പൊ ഭക്തിയുത ഭഗവത് സേവന കർമ്മത്തില് നമുക്ക് ആസക്തി ഉണ്ടാവുകയാണ് വേണ്ടത്. യഥാർത്ഥ വൃക്ഷത്തിന്റെ തെറ്റായ പ്രാതിനിധ്യമാകുന്ന ഈ ബന്ധനങ്ങളിൽ നിന്നൊക്കെ ഒഴിയാൻ ഈ ഭക്തിയുത സേവനം വളരെ ഗൗരവത്തോടെ നമ്മൾ സ്വീകരിക്കുക. അങ്ങനെ ഭൗതിക പ്രകൃതി എല്ലാ പ്രക്രിയകളെയും മലിനപ്പെടുത്തുന്നതാണ് അല്ലെ. ഭൗതികതയിൽ ഇങ്ങനെ കുടുങ്ങിക്കിടക്കാതെ ബുദ്ധിപൂർവം നമ്മള് ഭക്തിപൂർവമായ സേവനം ചെയ്യുക. അതീന്ദ്രിയമായ അത് മാത്രമാണ് ഉള്ളത്. പരമം മമ എന്നിവിടെ പറയുന്നുണ്ട് അല്ലെ. ഏതൊരു മുക്കും മൂലയും പരമപുരുഷന്റെ തന്നെയാണ്. എങ്കിലും പരമം എന്ന് പറഞ്ഞ 6 ഐശ്വര്യങ്ങളും തികഞ്ഞത് അത് ആധ്യാത്മിക ലോകം തന്നെയാണ്. അവിടെ വെയിലോ നിലാവോ നക്ഷത്രങ്ങളോ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. ന തത്ര സൂര്യോഭാതി ന ചന്ദ്രതാരകം എന്ന്. പരവ്യോമം മുഴുവനും ഭഗവാന്റെ അന്തരംഗ ശക്തി കൊണ്ട് തന്നെ പ്രകാശമാനാണ്. ആ പരമധാമം ആത്മസമർപ്പണത്താലല്ലാതെ മറ്റൊരു വഴിയിലൂടെയും നമുക്കൊന്നും പ്രാപിക്കാൻ സാധിക്കില്ല എന്നാണ്. അപ്പോ പറയുന്നുണ്ട് അല്ലെ. 10ാമത്തെ അധ്യായം നമ്മൾ കണ്ടു. അതിലെ അവസാന ശ്ലോകം 42ാമത്തെ ശ്ലോകം നമുക്കറിയാം. അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന തവാർജുന പിഷ്ടഭ്യാഹമിതം കൃഷ്ണമേകാംശേന സ്ഥിതോ ജഗത്ത് എന്ന് നമ്മൾ പഠിച്ചു. ഈ ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സ് അല്ലെ, എല്ലാ ഇങ്ങനെ എന്താ പറയാ, അനന്ത കോടി ബ്രഹ്മാണ്ടങ്ങളെല്ലാം ഇവിടെ നിലനിന്നു പോരുന്നത് അത് ഭഗവാന്റെ ആ ഒരു ഏകാംശേന ഒരു ശക്തി കൊണ്ടാണ്. ഭഗവാന്റെ ഒരു ചെറിയ ശക്തിയുടെ ഒരു ചെറിയ കണിക, ആ കണികയാണ് ഇതിനെ മുഴുവൻ നിലനിർത്തി പോരുന്നത്. അപ്പൊ ഭഗവാൻ ആരാണ്? നമുക്ക് ചിന്തിക്കാൻ സാധിക്കുമോ നമ്മുടെ ഈ ചെറിയ ബുദ്ധി വെച്ച്? അത്രയുമാണ് ഭഗവാന്റെ സ്ഥാനം. അത്രയും വലിയ ഇതാണ് ഭഗവാന്റെ സ്ഥാനം. ഭഗവാൻ സർവജ്ഞനാണ്, സർവലോക മഹേശ്വരനാണ് അല്ലെ. ആ ഭഗവാന്റെ ആ സ്ഥാനം നമുക്കൊന്നും ഓർക്കാൻ കൂടി സാധിക്കില്ല. മനസ്സിന്റെ ശ്രദ്ധ അത് ഈശ്വരനിലേക്ക് ആണ് എന്നുണ്ടെങ്കിൽ ആണ് നമുക്ക് മുക്തി കിട്ടുക. നാം ആയിരിക്കുന്ന ആ ജീവാത്മാവിന്, ബോധത്തിന് ഏറ്റക്കുറച്ചിലില്ല. ഭഗവത് അംശമാണ് നമ്മള്. എങ്കിൽ പിന്നെ എങ്ങനെ വ്യക്തികൾ വ്യത്യസ്തരാവണു എന്നാണ് ഇവിടെ പറയണത് 7ാമത്തെ ശ്ലോകത്തില്. തദ്ധാമ പരമം മമ. സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. 7ാമത്തെ ശ്ലോകം. അപ്പൊ ജീവാത്മാവിന്, ബോധത്തിന് ഏറ്റക്കുറച്ചിലില്ലെങ്കിൽ വ്യക്തികൾ തമ്മിൽ വ്യത്യസ്തത ഉണ്ടാവുകയാണ്. അതെങ്ങനെയാണ് എന്നാണ് 7. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന മനഃഷ്ടാനി ഇന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും. ബദ്ധമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെ 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച്
അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. മനസ്സ് നമ്മൾ ഈ കഠിനാധ്വാനം വെറുതെ ചെയ്തത് കൊണ്ടൊന്നും, ഈ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് ചെയ്തത് കൊണ്ടൊന്നും നമുക്ക് കാര്യമില്ല അല്ലെ. ജീവാത്മ സ്വരൂപത്തില് മനസ്സിനെ ഉറപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അതിന് സാധനകൾ അനുഷ്ഠിക്കണം. മനസ്സിന്റെ ശുദ്ധ പ്രകൃതിയിലേക്ക് ആയാല് പലതും കണ്ട് ഭ്രമിച്ച് സുഖ ദുഃഖങ്ങളിലൊക്കെ ശ്രദ്ധ പോയാല്, ഈ പ്രകൃതിയിലേക്കാണ് ശ്രദ്ധ പോകുന്നതെങ്കിൽ സുഖ ദുഃഖങ്ങളിൽപ്പെട്ട് ഭ്രമിച്ച് നമ്മൾ അലയും അല്ലെ. ക്ലേശങ്ങളാണ് നമുക്ക് ഉണ്ടാവുക. അപ്പൊ നമ്മള് മനസ്സ് ശ്രദ്ധ മുഴുവൻ ഈശ്വരനിലേക്ക് ആക്കണം. എന്നാലേ നമുക്ക് ഈ ഭൗതികതയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. മനസ്സ് എങ്ങനെ ഈശ്വരനിലേക്ക് ഉറപ്പിക്കണം എന്ന് ഇത്രയും അധ്യായങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ. ഇപ്പോ ഒരു ജീവൻ ഗർഭാവസ്ഥയിലാണ് മാംസ അസ്ഥി രൂപത്തിൽ എത്തുന്നതും ഈ ലോകത്തില് പലരുമായിട്ട് നിരന്തര സമ്പർക്കത്താലെ ഒക്കെ ഈ സംസാര ക്ലേശത്തിനൊക്കെ കാരണമാകുന്നതും നമുക്കറിയാം. ശരീരം ഉപേക്ഷിച്ചു പോകുമ്പോഴോ ഈ സഹജാതികളൊക്കെ ഒരുമിച്ച് അടുത്ത ലോകത്തിലേക്ക് പോവുകയും അങ്ങനെ അവരോടൊന്നിച്ച് വരിക പോവുക, അങ്ങനെ യാത്ര, ഗതാഗതം അല്ലെ, പോവുക വരിക ഇങ്ങനെ ചെയ്തോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ചെയ്യണേ. ജീവാത്മാവിന്റെ വ്യക്തിത്വം എന്താണ്? യഥാർത്ഥ സ്ഥാനം പരമപുരുഷന്റെ ചെറിയൊരു അംശമാണ് ജീവാത്മാവ്. ജീവാത്മാക്കൾ ആത്മീയ ലോകത്ത് ഭഗവാന്റേതാണ്. നിലവിലെ സ്ഥാനം ഭൗതിക ലോകത്തിൽ തന്റെ ജീവിതം നിലനിർത്താൻ ഏറെ ക്ലേശങ്ങൾ അനുഭവിക്കാൻ ഇടവരും. ശരീരം യഥവാപ്നോതി യച്ഛാപ്യുത്ക്രാമതീശ്വര ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി വാശയൻ. ഇപ്പൊ ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. നമുക്കറിയില്ല അല്ലെ, പുനരഭി ജനനം പുനരഭി മരണം. ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ. മനസ്സും ജ്ഞാനേന്ദ്രിയങ്ങളും സൂക്ഷ്മ ശരീരമായിട്ട് നശിക്കാതെ തുടരുകയാണ്, പുനർജന്മത്തിന് കാരണമാവുകയാണ് അല്ലെ. അപ്പോ നമുക്കറിയില്ല എത്ര കാലം ഇരിക്കൂമിനി എന്നും, സത്യമോ നമുക്കേതുമൊന്നില്ലല്ലോ. എണ്ണി എണ്ണി കുറയുന്നിതായുസും മണ്ടി മണ്ടിക്കരേറുന്നു മോഹവും. വിധിച്ചിടുന്ന കർമ്മമൊടുങ്ങുമ്പോൾ പതിച്ചിടുന്നു ദേഹമൊരിടത്ത്. കൊതിച്ചിടുന്ന ബ്രഹ്മത്തെ കണ്ടിട്ട് കുതിച്ചിടുന്നു ജീവനും അപ്പോഴേ. ആമോദം പൂണ്ടു ചൊല്ലുവിൻ നാമങ്ങൾ, ആനന്ദം പൂണ്ടു ബ്രഹ്മത്തിൽ ചേരുവാൻ എന്ന് പൂന്താനം പറഞ്ഞിട്ടുണ്ട് അല്ലെ. അതുപോലെ നമ്മൾ ഈ ശ്രേഷ്ഠമായ മനുഷ്യജന്മം, അതും വില പിടിച്ച ഈ സമയം വെറുതെ നമ്മൾ പാഴാക്കാതെ ഈശ്വര സേവനത്തിനായിട്ട് ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ജനിമൃതികൾക്കൊരു മോചനം ഉണ്ടാക്കണം എന്ന്. പഞ്ചഭൂതാത്മകമായ ശരീരത്തിലേക്ക് ഈ ജീവൻ 5 ഇന്ദ്രിയങ്ങളെയും ഈ സൂക്ഷ്മ ശരീരത്തിലെ തന്മാത്രകളെയും ഒക്കെ കൊണ്ടുവന്ന് അങ്ങനെയാണ് ഒരു ദേഹം ജനിച്ചു എന്നിങ്ങനെ പറയണത്. ശരീരം നിശ്ചലമാകുമ്പോഴോ ശരീരത്തിൽ നിന്ന് ജീവൻ ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളെയൊക്കെ കൊണ്ട് പോവുകയാണ്. ഈ ഇന്ദ്രിയങ്ങള് എന്തൊക്കെയാണ് എന്നിവിടെ 9ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. ശരീരമാറ്റത്തിന്റെ പ്രക്രിയ വിവരിക്കുന്നു. മരണസമയത്ത് താൻ സ്വയം വെളിപ്പെടുത്തിയ അടുത്ത ബോധമാണ് ഇനി എടുക്കാൻ പോകുന്ന ദേഹം എന്ന കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകുന്നു. കാറ്റ് ഗന്ധങ്ങളെ എടുത്തു കൊണ്ടുപോകുന്ന പോലെയാണ് ഈ ജീവൻ എല്ലാ ഇന്ദ്രിയങ്ങളെയും എല്ലാം എടുത്തു കൊണ്ടുപോകുന്നത്. അപ്പൊ അതില് ഏതൊക്കെയാണ് എന്ന് പറയുന്നു. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങള് അധിഷ്ഠായ മന എന്ന് പറയുന്നുണ്ട്. മനസ്സിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോ രസനം നാവ്, ഘ്രാണം മൂക്ക്, ശ്രോത്രം ചെവി, ചക്ഷു കണ്ണ്, സ്പർശനം ത്വക്ക്, ഇതെല്ലാം കൂടിയിട്ടാണ് ജീവസത്ത പുറപ്പെട്ട് വേറൊരു ശരീരത്തിലേക്ക് ചേരുന്നത്.
ഇപ്പൊ അറവുശാലയില് ഒരു മൃഗം അറക്കപ്പെടുകയാണ് എന്ന് വിചാരിക്കുക. അപ്പോഴും അടുത്ത മൃഗം എന്താ പശു എന്താ ചെയ്യണ്ടാവുക? പുല്ല് തിന്നോണ്ടിരിക്കണ്ടാവും അല്ലേ? അടുത്തത് തന്റെ ടേൺ ആണ് എന്നൊന്നും അതിനറിഞ്ഞുകൂടാ. അതുപോലെയാണ് മൂഢന്മാര്. മരണമയ നമുക്കില്ല എന്നാണ് നമ്മുടെ വിചാരം. മായാപഹൃതം എന്നാണ്. മനസ്സിനെ മനസ്സിലാക്കാനുള്ള കഴിവില്ല. ഈ സമയം വില പിടിച്ചതാണ്. ഇതിപ്പോ തീരും അല്ലെ? ആയുസ് പെട്ടെന്ന് നമ്മുടെ തീരും. അതൊന്നും അറിയാനുള്ള ബുദ്ധിയില്ല. ലോക വിഷയങ്ങളുടെ പിറകെ പോകുന്ന ലൗകികനായ ഒരാൾക്ക് വേർതിരിച്ച് കാണാൻ സാധിക്കില്ല. ജീവനോട് ബന്ധപ്പെട്ട ഈ മനസ്സ് വേറെ എന്ന് ഒരു യോഗിക്ക് മനസ്സിലാവും, പക്ഷെ ഒരു ലൗകികന് മനസ്സിലാവില്ല. 10ാമത്തെ ശ്ലോകം. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ചാനം വാ ഗുണാന്യുതം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടു പോകുന്നുവെന്നോ, ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതുതരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്കറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. മനസ്സിനെ നമുക്ക് അനുഭവമാണ് മനസ്സിനെ ഉള്ളൂ അല്ലെ? എന്നാൽ ജീവനെയോ അത് തിരിച്ചറിയുന്നുമില്ല. മനസ്സിനെ ജീവനിൽ നിന്ന് വേർതിരിച്ച് കാണാൻ സാധിക്കുന്നത് ജ്ഞാനിക്ക് മാത്രമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ജീവനെയും മനസ്സിനെയും രണ്ടായിട്ട് കാണണം. ചിത്തശുദ്ധിയാണ് വേണ്ടത് എന്നാണ് 11ാമത്തെ ശ്ലോകം പറയുന്നത്. യദന്തോ യോഗിനശ്ചൈനം പശ്യന്തി ആത്മന്യവസ്ഥിതം യദന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്തി ചേതസ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചു കൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ സാധിക്കില്ല. സാമാന്യ സമാധി അവസ്ഥ ഒക്കെ എത്തുന്ന യോഗികളുണ്ടല്ലോ, അവർക്ക് ജീവനും മനസ്സും വേറെ എന്നുള്ള ആ അനുഭവമൊക്കെ ഉണ്ടാവും. പ്രകൃതിയുമായിട്ടുള്ള ഇന്ദ്രിയ സംയോഗത്തിലൂടെ ജീവന് തോന്നുന്ന ഒരു ഭ്രമമാണ് ഈ ലോകം എന്നുള്ളത്. എപ്പോൾ ഈ ഇന്ദ്രിയ സംയോഗം പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ ആ മനസ്സിനെ ഉണ്ടല്ലോ പൂർണ്ണമായിട്ട് അതിൽ നിന്ന് വിടുവിക്കാൻ സാധിക്കോ, അപ്പോഴാണ് ചിത്തവൃത്തികൾ ഇല്ലാതാവുക. ഈ ലോകത്ത് ഒന്നുമില്ല കാണാൻ എന്ന് എല്ലാം ഈശ്വരനായിട്ട് സങ്കല്പിക്കുക. എല്ലാത്തിനെയും ഈശ്വര സങ്കല്പത്തിൽ കാണാൻ സാധിക്കുക. അതൊരു യോഗിക്ക് മാത്രമേ കഴിയുള്ളൂ. ആധ്യാത്മികമായിട്ടുള്ള ആത്മസാക്ഷാത്കാരത്തിനായി ശ്രമിക്കുന്ന അതീന്ദ്രിയവാദികള് അനേകണ്ട്. ആത്മസാക്ഷാത്കാരം ലഭിക്കാത്ത ഒരാൾക്കും ജീവാത്മാവിന് ശാരീരികമായിട്ട് വരണ മാറ്റങ്ങളെ കുറിച്ച് ഒന്നും അറിയാൻ സാധിക്കില്ല. ശരിക്കും യോഗചര്യയിൽ ഏർപ്പെട്ടിട്ട് ആത്മാവിനെയും പ്രപഞ്ചത്തിനെയും പരമപുരുഷനെയും സാക്ഷാത്കരിച്ച ആ ഭക്തി യോഗികൾക്ക്, കൃഷ്ണാവബോധത്തോടെ വിശുദ്ധ ഭക്തി സേവനത്തിൽ മുഴുകിയവർക്ക് മാത്രമാണ് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അനുഭവിക്കുന്നതെല്ലാം അത് പരമാത്മാവ്. ഈ പരമാത്മാവ് ഒരു സമുദ്രമായിട്ട് സങ്കല്പിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് വരുന്ന കുമിളകൾ മാത്രമാണ് നമ്മളൊക്കെ അല്ലേ? അത് അങ്ങനെ തിരിച്ചറിയുന്ന നിമിഷം മുതലേ ആ യോഗി തന്നിലേക്ക് തന്നെ ലയിക്കാനുള്ള സാധനകൾ തീവ്രമാക്കും. ഇന്ദ്രിയ സംഗമം പിന്നെ നടക്കില്ല. അങ്ങനെ പ്രതിബിംബങ്ങൾ ഇല്ലാതാവും. ജീവൻ അതിന്റെ ആ ബിംബരൂപവുമായിട്ട് ലയിക്കും. ഇതാണ് മോക്ഷം എന്ന് പറയണത്. ഇപ്പോ ഭഗവാൻ പറഞ്ഞു, ആദിത്യൻ സൂര്യചന്ദ്രന്മാരൊന്നും എന്റെ പ്രകാശം എന്നെ ധാമം പ്രകാശിപ്പിക്കുന്നില്ല എന്ന്, സ്വയം പ്രകാശിതമായ ഗ്രഹങ്ങളാണ് എന്ന് അല്ലെ? ഈ അജ്ഞതയ്ക്ക് എന്താണ് പ്രതിവിധി? കൃഷ്ണൻ പറയുന്നു, ജ്ഞാനമാണ്. പരിശീലനം ലഭിച്ചവർക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. കാരണം അവരുടെ മനസ്സ് യോഗാഭ്യാസത്താൽ വ്യക്തമാക്കുകയും അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിൽ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ ജ്ഞാനം നേടണം അല്ലെ? യോഗികൾക്കാണ് മനസ്സും ശരീരവും ആത്മാവും ഒക്കെ വ്യത്യസ്തമായിട്ട് കാണാൻ സാധിക്കുള്ളൂ. ഭക്തി യോഗിയാണ് ശരിയായ യോഗി അല്ലെ? ആത്മാവിനെയും പ്രപഞ്ചത്തെയും പരമപുരുഷനെയും സാക്ഷാത്കരിച്ചവർക്ക് കാര്യങ്ങൾ ഉള്ളതുപോലെ കാണാൻ കഴിയും. ക്ലിയർ ആയിട്ട് മനസ്സിലാവും. 12 മുതൽ 15 വരെ പുരുഷോത്തമയോഗം പരിപാലകൻ എന്ന നിലയിലാണ് ഭഗവാന്റെ സ്ഥാനം എന്ന് പറയുന്നു. 12ാമത്തെ ശ്ലോകത്തില്
പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്നു തന്നെ വരുന്നവയാണ്. ഭഗവാൻ പറഞ്ഞു, എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത്. സൂര്യചന്ദ്രന്മാരും അഗ്നിയും വൈദ്യുതിയും ഏവർക്കും സുപരിചിതങ്ങളാണ്. ഇവിടെയൊക്കെ തേജസ്സുകൾക്ക് പരംപുരുഷനായ ഭഗവാനാണ് ഉറവിടം. അതറിയാൻ ശ്രമിക്കണം നമ്മള്. ഇതിന്റെ ഉറവിടം എല്ലാം ഭഗവാനാണ് അല്ലെ, എല്ലാം ഭഗവാനിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ ആരംഭമായിട്ടുള്ള ഈ ജീവിത ദർശനം ലഭിക്കുമ്പോൾ അപ്പോഴാണ് ജീവാത്മാവിന് സാരമായിട്ടുള്ള പുരോഗതി ഉണ്ടാവുക. അപ്പൊ എല്ലാം ഭഗവത് അംശങ്ങളാണ് ജീവാത്മാക്കളൊക്കെ. അപ്പൊ സ്വഭവനമായിട്ടുള്ള ഭഗവത് ധാമത്തില് തിരിച്ചെത്താൻ എങ്ങനെ കഴിയും എന്ന് ഭഗവാൻ ഇവിടെ കാട്ടിത്തരികയാണ് നമുക്ക്. ഇപ്പൊ ഭഗവാന്റെ വ്യത്യസ്ത ശക്തികൾ പറയുന്നുണ്ട്. ഇപ്പൊ പശു ഉണ്ട്. പാല് എവിടുന്നാ കിട്ടണേ? പശുവിൽ നിന്ന്. പശുവിന് എന്താണ്? പുല്ല് കൊടുത്തിട്ടാണ് അല്ലെ. പുല്ല് എങ്ങനെയാണ്ടാവണേ? മഴ കൊണ്ട്. മഴ എവിടുന്നാണ്? സമുദ്രം കാരണത്താല്. ഈ സമുദ്രം നിറയ്ക്കണതാരാണ്? ഭഗവാനാണ്. അപ്പൊ അങ്ങനെ അന്വേഷിച്ചു പോകുമ്പോ എല്ലാം ഭഗവാനിൽ നിന്നാണ് എന്ന് കാണും. അപ്പൊ ജീവാത്മാക്കൾക്കൊക്കെ ഹിതകാരികളായിട്ടുള്ള സൂര്യപ്രകാശം, അഗ്നി, നിലാവ് ഇതൊക്കെയും ഭഗവാനിൽ നിന്നാണ് വരുന്നത്. എല്ലാം ഇനി ഇന്നതെന്ന് ലിസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല അല്ലെ, എല്ലാം. അപ്പോ ഭഗവത് കരുണ അതില്ലെന്നുണ്ടെങ്കില് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ ഒന്നും ഉണ്ടാവില്ല. അതൊന്നും ഇല്ലെങ്കിലോ ആർക്കും ജീവിക്കാൻ പറ്റില്ല. അപ്പൊ ബദ്ധനായ ജീവാത്മാവിനെ കൃഷ്ണാവബോധത്തിലേക്ക് ഈ ചിന്തകളൊക്കെയാണ് നയിക്കേണ്ടത്. ഞാൻ തന്നെയാണ് ഭൂമിയിലെ ജീവജാലങ്ങളെ എല്ലാം സംരക്ഷിക്കുന്നത് എന്നാണ് ഭഗവാൻ 13ാമത്തെ ശ്ലോകത്തിൽ പറയണത്. ഗാമാവിശ്യ ഭൂതാനി ധാരയാമ്യഹമോജസ പുഷ്ണാമി ചൗഷധി സർവ സോമോ ഭൂത്വാ രസാത്മക. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപൂകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. അപ്പൊ ഓരോ ഗ്രഹങ്ങളിലും ഓരോ ജീവിയിലും ഓരോ അണുവിലും ഈശ്വര സാന്നിധ്യം ഉണ്ട്. അത് നമ്മള് മനസ്സിലാക്കണം. പരമപുരുഷന്റെ അധിനിവേശത്താലാണ് ഓരോന്നിനും ഉചിതമായ ആവിഷ്കാരങ്ങള് ഉണ്ടായിക്കൊണ്ടിരിക്കണത്. ഭൂമിയിലെ ജീവൻ നിലനിർത്തുന്നത് ഭഗവാനാണ്. എല്ലാ ജീവികളെയും നിലനിർത്തുന്നത്. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാന സമായുക്ത പജാന്യന്നം ചതുർവിധം. എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിലിരുന്ന് ജഠരാഗ്നിയായിട്ട് മാറുകയാണ് വൈശ്വാനരൻ അല്ലെ. ഉള്ളിലേക്ക് എടുക്കുന്ന ആ പ്രാണവായു പുറത്തേക്ക് അപാനവായുവുമായിട്ട് ചേർന്നിട്ട് ശരീരത്തിന് ഉൾക്കൊള്ളാനും പുറം തള്ളാനും എല്ലാം സഹായിക്കുന്നു ഭഗവാനാണ്. അപ്പൊ പ്രഭുപാദിനോട് ഒരിക്കല് നിരവധി ആളുകളുടെ ചോദ്യോത്തരങ്ങള് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ജ്ഞാനി എന്ന് നടിക്കുന്ന ആള് ചോദിക്കുകയാണ് വാദപ്രതിവാദത്തിനിടയ്ക്ക്, ആരാണ് ഭഗവാൻ എന്ന് ചോദിക്കുകയാണ്. അപ്പോ പ്രഭുപാദ് ചോദിച്ചു, ഈ ഇരിക്കുന്ന ആരെങ്കിലും പറയൂ ആരാണ് ഭഗവാൻ? ആരും പറഞ്ഞില്ല ആരാണ് ഭഗവാൻ. ഒരു കുട്ടി പറഞ്ഞു, കൃഷ്ണ ഈസ് ദ സുപ്രീം പേഴ്സണാലിറ്റി ഓഫ് ഗോഡ് ഹെഡ് എന്ന് ആ കുട്ടി പറഞ്ഞു. അപ്പൊ ആ ഭഗവാന്റെ ഇൻകൺസീവബിൾ പൊട്ടൻസി ആർക്കാ അറിയാ അല്ലെ? അതറിഞ്ഞാലാണ് ശാന്തി നേടാൻ സാധിക്കുക. അപ്പൊ ഭഗവാനാണ് സുപ്രീം ലോർഡ് ഹെഡ് എന്നുള്ളത് അത് അസന്നിഗ്ധമായിട്ട് മനസ്സിലാക്കാനും പറയാനും നമുക്ക് സാധിക്കണം അല്ലെ. ആരാണ് ഭഗവാൻ? ഗോഡ് ഈസ് ഗ്രേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ മാത്രം പോരാ അല്ലെ. ഇപ്പൊ സകല ജീവികളിലുള്ള ആ ദഹന അഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറന്തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. അപ്പൊ ആഹാരങ്ങൾ പലതരത്തിലുണ്ട്, നമുക്ക് അതൊക്കെ അറിയാം. ഭഗവാനെ എവിടെയാണ് നമ്മൾ തിരയേണ്ടത് എന്നാണ് 15ാമത്തെ ശ്ലോകം പറയുന്നത്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമപോഹനം ച വേദശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേവ ചാഹം. ധന്യമായിട്ടുള്ള ശ്ലോകാണ്, പ്രധാനമായിട്ടുള്ള ശ്ലോകാണ് ഇത്.
ശക്തിയിലൂടെയാണ് നമ്മൾ ലോകത്തിനെ നോക്കി കാണേണ്ടത്. എന്നാ ഹൃദയത്തിലിരിക്കുന്ന ആ ഭഗവാനെ തിരിഞ്ഞൊന്ന് നോക്കി കാണണം. നമ്മള് ഉള്ളിലേക്ക് തിരിയണം. ഏതൊന്നറിഞ്ഞാൽ പിന്നെ ഒന്നും അറിയേണ്ടതില്ലയോ? അതെല്ലാം വേദത്തിലുണ്ട്. വേദവും വേദാന്തവും ഒക്കെ ഭഗവാൻ തന്നെ സൃഷ്ടിച്ചതാണ്. വേദാന്ത ഉപനിഷത്ത് തത്വങ്ങള് അതറിയണം. ഒരു ഗുരുവിന്റെ നിർദ്ദേശത്തില് ജ്ഞാനം ആർജിക്കണം നമ്മള്. അതുപോലെ ജീവശാസ്ത്രപരമായിട്ടുള്ള ആ ഹൃദയം അതല്ല, ഉപരി മനസ്സ് എന്ന് പറയുന്നത് സൂക്ഷ്മമായതാണ്. ജീവനെയും അതും നമ്മൾക്ക് അറിയില്ല അല്ലെ. ഹൃദയ ഗുഹ എന്നാണ് പറയാ. അവിടെ ഇരുന്നിട്ട് നമ്മളെ നിയന്ത്രിക്കാണ് ഭഗവാൻ അല്ലെ. ഹൃദയ ഗുഹയിൽ ഇരിക്കുക, ഓരോരുത്തരുടെ ഉള്ളിലും അന്തര്യാമിയായിട്ട് എന്നൊക്കെയാണ് പറയാ. സർവ്വജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെ. വേദാന്തമുണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. എല്ലാം ഞാൻ തന്നെയാണ്. വീണ്ടും വീണ്ടും പറഞ്ഞു തരികയാണ്. ജീവിതത്തെക്കുറിച്ചുള്ള ഒരു സങ്കല്പത്തിന്റെ പ്രയോജനം എന്താണ്? തേജസ്സുകൾ ഭഗവാനിൽ നിന്ന് തന്നെ വരുന്നവയാണ്. ചന്ദ്രൻ, സൂര്യൻ, അഗ്നി, വൈദ്യുതി എല്ലാം തന്നെ. ഭഗവാൻ ഭൂമിയെ നിലനിർത്തുന്നു. ഭഗവാനിൽ നിന്നാണ് സസ്യങ്ങളെ ചന്ദ്രപ്രകാശത്താലെ പോഷിപ്പിക്കപ്പെടുന്നു. ഭൗതിക ലോകത്തെ പരിപാലിപ്പിക്കുന്നവനായിട്ട് കൃഷ്ണനാണ്. നാല് തരത്തിലുള്ള ആഹാരങ്ങളെ എല്ലാം ദഹിപ്പിക്കുന്നത് അല്ലെ. വൈശ്വാനരനായിട്ട് അവിടെ ഭഗവാനുണ്ട് അല്ലെ. ചവച്ചിറക്കുന്നവ, നക്കി കഴിക്കേണ്ടവ, വലിച്ചിറക്കേണ്ടവ എന്നൊക്കെ പറഞ്ഞിട്ട്. 15ാമത്തെ ശ്ലോകം എന്താ പറയുന്നത്? സർവസ്യചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി വേദൈശ്ച സർവൈരഹമേവ. എല്ലാ അറിവും ഭഗവാനിൽ നിന്ന് വന്നതാണ് അല്ലെ. വേദാന്തകൃത് വേദവിദേവ ചാഹം. എല്ലാം ഭഗവാനാണ്. സ്മരണയും ജ്ഞാനവും മറവിയും എല്ലാം എന്നിൽ നിന്നാണ് വരുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു. 16 തൊട്ട് 20 വരെയുള്ള ശ്ലോകങ്ങളില് ത്രിശ്ലോകി ഭഗവത്ഗീത വേദങ്ങളെയും വേദാന്തത്തെയും ജീവജാലങ്ങളെയും സംഗ്രഹിച്ചു പറയാണ്. പുരുഷന്മാർ 2 വിധമുണ്ട്, തെറ്റുപറ്റാവുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റുപറ്റാവുന്നവരാണ്. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റുകയില്ല എന്ന്. അപ്പോ ഇവിടെ കാണുന്ന ഈ പ്രകൃതിയും ഇന്ദ്രിയങ്ങളും എല്ലാം ഭഗവാനാണ്. പുരുഷൻ എന്ന് വിളിക്കുകയാണ്. ഓരോന്നിനെയും നിലനിർത്തുന്ന ജീവശക്തി ഒരിക്കലും നശിക്കണില്ല. അതിനെ അക്ഷര പുരുഷൻ എന്ന് വിളിക്കും, നശിക്കാത്തത് എന്ന്. ഉത്തമ പുരുഷൻ അതാരാണ്? ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാൻ ഉണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. ഈ അധ്യായത്തിന്റെ പേര് സൂചിപ്പിക്കണ പോലെ തന്നെ ഉത്തമ പുരുഷൻ അതാരാണ്? ഭഗവാൻ കൃഷ്ണൻ തന്നെ അല്ലെ. പ്രപഞ്ചവ്യാപിയായിട്ടുള്ള പരമാത്മാവ് ഉത്തമ പുരുഷനായിട്ട് ഇരിക്കണത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മഹാകാശവും ഘടാകാശവും പോലെ അല്ലെ. കുടത്തിനുള്ളിൽ എന്ന പോലെ ആ ശരീരമാകുന്ന കുടത്തില് ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഓരോന്നിന്റെയും ഉള്ളിലിരിക്കുന്ന ആ അക്ഷരപുരുഷനും ഏതൊരു ബിംബത്തിന്റെ പ്രതിബിംബമാണോ ആ ബിംബമാണ് ഉത്തമ പുരുഷൻ. പ്രതിബിംബങ്ങളാണ് ജീവാത്മാക്കളൊക്കെ. ചിത്തവൃത്തി അതില്ലാതാവുമ്പോ ജീവാത്മാവെന്ന ഒന്നില്ല, പിന്നെ പരമാത്മാവ് മാത്രമേ പിന്നെ അവിടെ ഉണ്ടാവുള്ളൂ. എന്തുകൊണ്ടാണ് ആ പരമാത്മാവിനെ പുരുഷോത്തമൻ എന്ന് വിളിക്കണത് എന്നാണ് 18ാമത്തെ ശ്ലോകം പറയുന്നത്. യസ്മാക്ഷരമതീദോഹമക്ഷരാദഭിജോത്തമ അതോസ്മി ലോകേ വേദേജ പ്രതിത പുരുഷോത്തമ. ഞാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. നമ്മള് നിലനിൽക്കുന്നത് തന്നെ ഭഗവാൻ ഉള്ളത് കൊണ്ടാണ് അല്ലേ. ഇപ്പോ ബുദ്ധിക്ക് അതീതനായിട്ടുള്ള ആ ഭഗവാനെ അറിയുന്ന ഒരു യോഗി ഭഗവാനെ ഭജിക്കും എപ്പോഴും. ഭൗതികതയിൽ നിന്ന് നമുക്ക് ഒന്നും നേടാനില്ല. ലോകത്തോട് വിരക്തി അതാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. ഭഗവാനിൽ ആസക്തി. അങ്ങനെ വരുമ്പോഴാണ് ഭഗവാനെ അറിയാ.
ഉത്തമ പുരുഷനില് നമ്മള് ഭഗവാനിൽ ചേരണം, ലയിക്കണം അല്ലെ? അങ്ങനെ ലോകത്തിനെ അറിയണത് അപ്പോഴാണ് നമ്മള്. അപ്പൊ പരമപുരുഷോത്തമനെ അറിയാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് 19ാമത്തെ ശ്ലോകം നമുക്ക് പറഞ്ഞു തരും. പുരുഷന്മാർ രണ്ടു വിധം, തെറ്റു പറ്റുന്നവരും പറ്റാത്തവരും. പരമാത്മാവ് ഇവ രണ്ടിന്റെയും അധിപനാണ്. കൃഷ്ണൻ ഞാനാണ്. ആ പരമാത്മാവ് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പറയുന്നു. പുരുഷോത്തമനെ അറിയാൻ നമ്മൾ എന്താ ചെയ്യണ്ടേ? യോ മാമേവമസമൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ്. ഹേ ഭാരത, അതുകൊണ്ട് അവർ എൻ്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. ബുദ്ധിക്ക് അതീതനായിട്ടുള്ള ആ ഭഗവാനെ അറിയുന്ന യോഗിയാണ് ഭഗവാനെ ഭജിക്കുന്നത് അല്ലെ? ഭഗവാനാണ് എല്ലാം എന്നറിയാ. വേദജ്ഞാനം അത് ശ്രുതി അല്ലെങ്കിൽ കേട്ടറിയേണ്ടത് എന്നാ പറയാ. കൃഷ്ണനിൽ നിന്ന് ഭഗവത് പ്രതിനിധികളായിട്ടുള്ള പ്രാമാണികരിൽ നിന്നും കേട്ടറിയേണ്ടതാണ് വേദ സന്ദേശങ്ങള്. ഇവിടെ ഭഗവാൻ വിഷയങ്ങളെ അത്യന്തം വിശകലനം ചെയ്ത് പറഞ്ഞു തന്നിട്ടുണ്ട് നമുക്ക്. ഇതിൽ നിന്നാണ് ഒരാള് കേട്ട് ഗ്രഹിക്കേണ്ടത്. അല്ലാതെ പന്നികളെ പോലെ കേട്ടത് കൊണ്ട് മാത്രമായില്ല. പ്രാമാണികരിൽ നിന്ന് അത് മനസ്സിലാക്കണം അല്ലെ? ഭഗവാനെ അറിയണം, കൃഷ്ണന്റെ ഭക്തിയുത സേവനത്തിൽ മുഴുക. അങ്ങനെയുള്ള ഒരാൾക്ക് പരമനിരപേക്ഷ തത്വം മനസ്സിലാക്കാൻ പിന്നെ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അയാൾക്ക് ലക്ഷ്യസ്ഥാനത്ത് വേഗത്തിൽ എത്താൻ സാധിക്കും. ഇപ്പൊ വിവേകത്തിന്റെ പ്രാരംഭ പടവുകളൊക്കെ പിന്നിട്ടിട്ടാണ് ഒരു ഭക്തൻ അല്ലെ 100,000 ജന്മങ്ങള് തത്വ അന്വേഷണത്തിൽ ചെലവാക്കിയാലും കൃഷ്ണനാണ് പരമപുരുഷൻ എന്നും അദ്ദേഹത്തിന് സ്വയം സമർപ്പിക്കണം എന്നുമുള്ള നിലപാടിലെത്താത്ത അവർക്ക് അവരുടെ ജന്മം പാഴായി പോകും മാത്രമേ ഉള്ളൂ. അവർക്ക് ഉന്നതി ഉണ്ടാവില്ല. 20ാമത്തെ ശ്ലോകം. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇതമുക്തം മയാനഘ ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. ഭഗവാനെ അവനവനെ തന്നെ അറിയുമ്പോൾ കൃതകൃത്യത ഉണ്ടാവും നമുക്ക്. അപ്പൊ ആധ്യാത്മികമായ ഒരു ജ്ഞാനത്തിന്റെ പ്രക്രിയ അതാണ് ഭക്തിപൂർവമായിട്ടുള്ള ഭഗവത് സേവനം. അത് നടത്തുന്നിടത്ത് ഈ ഭൗതിക മാലിന്യങ്ങൾ ഒന്നും ഉണ്ടാവില്ല. ഭഗവത് സേവനവും ഭഗവാനും അതൊക്കെ ആധ്യാത്മികമായത് കൊണ്ട് തന്നെ ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഈ ഭക്തിയുത സേവനമൊക്കെ നടക്കുന്നത്. ഭഗവാൻ സൂര്യനും അജ്ഞാനം എന്ന് പറയണത് ഇരുട്ടാണ് അല്ലെ? സൂര്യനുള്ളിടത്ത് ഇരുട്ടിന്റെ പ്രശ്നം ഉദിക്കണില്ല. വിശ്വാസിനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരു അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഭഗവാന് സേവനം നടത്തണം. അപ്പോൾ നമ്മൾക്ക് അജ്ഞാനം പിന്നെ ഉണ്ടാവില്ല. അപ്പൊ ഭഗവാനെ അറിയാം. ബുദ്ധിമാനും വിശുദ്ധനുമായി ആവാനായിട്ട് ഏതൊരാളും ചെയ്യേണ്ടത് എന്താണ്? കൃഷ്ണാവബോധം ഉൾക്കൊള്ളുക, ഭഗവത് സേവനം അനുഷ്ഠിക്കുക. അത് മാത്രമാണ് എവിടെയും പറയുന്നത് ഭക്തിയോഗം അല്ലെ? ഇവിടെ അർജുനനെ അനഘ എന്ന് പറയുന്നുണ്ട്. പാപമില്ലാത്തവൻ എന്നാണ്. എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും വിമുക്തനായി കഴിയാതെ ഒരാൾക്ക് ഭഗവാനെ ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നാണ്. സ്വയം അനുഭവിക്കാതെ ഭഗവാനെ നമുക്ക് അറിയില്ല. ഉള്ളിലും ഈ പ്രപഞ്ചത്തിലും എല്ലാവിടെയും നിറഞ്ഞിരിക്കുന്ന ആ പരമാത്മാവിന്റെ ആ ദർശനം നമുക്ക് ഉണ്ടാവണം. മനുഷ്യർക്ക് മരണവേളയിലും സന്തുഷ്ടരായി ഇരിക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? ചെയ്യേണ്ട സമയത്ത് ചെയ്യാതെ പോകുമ്പോഴാണ് അങ്ങനെ വരുന്നത്. അപ്പൊ സാധന തുടങ്ങിയിട്ട് ഈ ജീവിതത്തിന്റെ അർത്ഥം മനസ്സിലാക്കി നമ്മൾ ജീവിക്കണം. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ വിശുദ്ധ ഭക്തന്മാരോടൊപ്പം ഭക്തിയുത സേവനം അനുഷ്ഠിക്കണം. ഇപ്പൊ ചിലത് പാടെ ഉപേക്ഷിക്കേണ്ടവയുണ്ട് അല്ലെ? ഭക്തിക്ക് അനുകൂലമായതും ഭക്തിക്ക് പ്രതികൂലമായതും ഒക്കെ തിരിച്ചറിഞ്ഞ് ഉപേക്ഷിക്കേണ്ടവയെ ഉപേക്ഷിക്കുക അല്ലെ? ഉൾക്കൊള്ളേണ്ടവയെ ഉൾക്കൊണ്ട് അങ്ങനെ വേണം ഈ മനുഷ്യ ജീവിതത്തിലെ, ഈ മൂല്യമായ ജീവിതത്തിലെ അതും ആ അമൂല്യമായ സമയം പാഴാക്കി കളയാതെ ആ ഭക്തിയുത സേവനത്തില് നമ്മൾ ഓരോരുത്തരും ഏർപ്പെടണം. വൈരാഗ്യം കൊണ്ട് നാം ഉണ്ടാക്കിയെടുക്കുന്ന ഈ വൃക്ഷം മുറിക്കണം അല്ലെ? നമ്മൾ തന്നെയാണ് ഈ വൃക്ഷത്തിനെ പരിപോഷിപ്പിക്കുന്നത്. തൃഷ്ണയിലാണ് ഈ വൃക്ഷം നിലനിൽക്കുന്നത് അല്ലെ? നമ്മുടെ ഭൗതിക ഫലോച്ഛയോട് കൂടിയിട്ടുള്ള കർമ്മങ്ങളാണ് ഈ വൃക്ഷത്തിന് പോഷണമാവുന്നത്. അപ്പോൾ ഈ ഭൗതികത
അത് സ്ഥിരമല്ല, മനസ്സിലാക്കണം. ആധ്യാത്മികത ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പുനർജന്മം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വേദാന്ത സാരം എന്താണ് മനസ്സിലാക്കണം. ഞാൻ ആരാണ്, ഭഗവാൻ ആരാണ്, അല്ലെ? ഭക്ത്യാ മാം അഭിജാനാതി, ഭക്തി കൊണ്ട് മാത്രമേ എന്നെ അറിയുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മള് ഭക്തി യോഗമാണ് നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായത്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കും. നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ഈ അധ്യായം ഒരു പ്രധാനപ്പെട്ട അധ്യായമായിരുന്നു. എന്താ മനസ്സിലായത് എന്നൊന്ന് ഷെയർ ചെയ്യാമോ? ഹരേ കൃഷ്ണ. മനസ്സിലാവാത്തതുണ്ടെങ്കിൽ ചോദിച്ചോളൂ, പറയാം. ഹരേ കൃഷ്ണ മാതാജി. വേറെ ക്ലാസ് ഉണ്ടോ മാതാജി? 9 മണിക്ക് ലിങ്കിൽ വേറെ ആൾക്കാർ. എനിക്ക് ക്ലാസ് ഇല്ലല്ലോ. ഈ ലിങ്കിൽ ക്ലാസ് ഉണ്ടോ വേറെ? ഉണ്ടായിരിക്കും. ഹരേ കൃഷ്ണ. ഉണ്ട് മാതാജി. ലെവൽ 2 ആണോ? ലെവൽ 2 ആണ് മാതാജി. ഓക്കെ ഞാൻ നിർത്താട്ടോ. ഞാൻ ആരെയാ ഹോസ്റ്റ് ആക്കണ്ടേ? വിനിത രാജൻ. പ്രഭുവിനെയാണ് ഹോസ്റ്റ് ആക്കാട്ടോ. ഹരേ കൃഷ്ണ മാതാജി. ചെയ്തോളൂ. ധന്യമാതാജി. എല്ലാവരും ലീവ് ചെയ്തോളൂ. എല്ലാവർക്കും നന്ദി. എല്ലാവരും ലീവ് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ നമുക്ക് 9 മണി വരെ ടൈമാണ് നമുക്ക് അലൗട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോ മാതാജിയുടെ ക്ലാസ് കഴിഞ്ഞവർക്ക് മാതാജി ഔട്ട് ചെയ്യാം. പുതിയ 9 മണിക്കുള്ള ടൈമിലുള്ളവര് 9 മണിക്ക് കയറാം. ലെവൽ 2 രണ്ടും സെയിം തന്നെയാണ് ക്ലാസ്. ടൈമിന്റെ അനുസരിച്ച് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഒന്ന് 8 മണി തൊട്ട് 9 മണി വരെ, ഒന്ന് 9 മണി തൊട്ട് 10 മണി വരെ. അപ്പൊ അത് 9 മണി തൊട്ട് 10 മണി വരെയുള്ള ക്ലാസ് ആണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. നമ്മുടെ ക്ലാസ്സിലുള്ളവർക്ക് ഒരു സംശയം ഉണ്ടായിട്ടുണ്ട്. ഈ ക്ലാസ് പെട്ടെന്ന് അവർ കയറിയപ്പോ ഈ ക്ലാസ് നടക്കുന്നത് കണ്ടപ്പോ അങ്ങനെ കുറച്ചുപേര് ലെഫ്റ്റ് ആയിട്ടുണ്ട്. അത് ഇനിയിപ്പോ ഇന്നത്തെ ക്ലാസ് ഇപ്പൊ ഇങ്ങനെ നടക്കട്ടെ. ഞാൻ ജനറൽ ക്ലാസ് എടുക്കാം. അത് കഴിഞ്ഞ് ഒന്നും കൂടെ അടുത്ത ക്ലാസ് ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. അപ്പൊ അടുത്ത ക്ലാസ്സിൽ ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി അവർക്ക്. ഇങ്ങനെ 2 ക്ലാസ് നടക്കണ ആരോട് നിങ്ങൾ കൺഫ്യൂസ് ആവണ്ട. നമ്മൾ 9 മണിയാകുമ്പോ ഞാൻ വരും. അപ്പൊ ഞാൻ ക്ലാസ് എടുത്തോളും. അപ്പൊ നിങ്ങൾ 9 മണിക്ക് തന്നെ കയറിയാൽ മതി എന്നാണ്. 8 മണി to 9 മണി ചിലപ്പോ 5 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ വരുമല്ലോ. അതൊന്നും പറഞ്ഞാൽ മതി, ഗ്രൂപ്പിൽ ഇട്ടാൽ മതി. അപ്പൊ 9 മണിക്ക് എല്ലാവരും കയറിയാൽ മതി എന്ന് പറഞ്ഞാൽ മതി. കൺഫ്യൂസ്. കാരണം നമ്മുടെ ലിങ്ക് കുറവുണ്ടേ. അങ്ങനത്തെ അത് കാരണം ഈ പ്രോബ്ലം വരുന്നത്. ഓക്കെ. ഞാനിപ്പോ ഇനി ജസ്റ്റ് മാതാജിന് ഞാനൊന്ന് ഹോസ്റ്റ് ആക്കുന്നുണ്ട് മാതാജിന്. പിന്നെ കണ്ണൻ നായർ. വിനിത രാജ് പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. വിനിത രാജൻ. വിനിത രാജൻ അല്ലേ? അതെ. വിനിത കൃഷ്ണ ആയിപ്പോയി അല്ലേ? ഓക്കെ. ഹരേ കൃഷ്ണ. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. അപ്പൊ ഇന്ന് തൊട്ട് നമുക്ക് സെക്കൻഡ് ലെവല്, ഭഗവതിയുടെ ഫസ്റ്റ് ലെവൽ നമ്മൾ ക്ലാസ് ചെയ്തു. ഇനി സെക്കൻഡ് ലെവൽ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ സെക്കൻഡ് ലെവലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ശ്ലോകങ്ങളും ടച്ച് ചെയ്തു പോകും. അതാണ് സെക്കൻഡ് ലെവലിൽ വരുന്നത്. ഫസ്റ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം, ജസ്റ്റ് ഒരു ജനറൽ അവയർനെസ്സിന് മാത്രമാണ് നമ്മൾ ഫസ്റ്റ് ലെവൽ എടുക്കുന്നത്. സെക്കൻഡ് ലെവലാകുമ്പോൾ കുറച്ചും കൂടെ നമ്മൾ അതിൽ ഇമ്പോർട്ടൻസ് കൊടുത്തു. ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ പഠിക്കണം എന്നുള്ള ലെവലിൽ എത്തുമ്പോൾ നമ്മൾ സെക്കൻഡ് ലെവലിൽ കിടക്കും. അപ്പോൾ സെക്കൻഡ് ലെവലിൽ വരുന്നത് ഓരോ
ശ്ലോകങ്ങളും ഭഗവാന്റെ ഒരേ ശ്ലോകങ്ങളും നമ്മൾ വായിച്ച് ജസ്റ്റ് അതിന്റെ ഭാവാർത്ഥവും കാര്യങ്ങൾ ജസ്റ്റ് ജനറൽ ആയിട്ട് ഒരു പോയിന്റ് നോട്ട് ചെയ്ത് അപ്പൊ ഒരേ ശ്ലോകങ്ങൾ നമ്മൾ ടച്ച് ആവും ആണ് സെക്കൻഡ് ലെവൽ. ഞാൻ ഹരേഷ്ണ ഞാനൊന്ന് ലൈവ് ഇട്ടോട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് പതുക്കെ ക്ലാസ്സിലേക്ക് കിടക്കാം.